ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ എന്ന് പറഞ്ഞ ഒരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ചിക്കൻ ഡ്രൈ റോസ്റ്റ് നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതൊരു ചീനച്ചട്ടി വെച്ചിട്ട് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 8-10 കുഞ്ഞുള്ളി ഇല്ലേ, നമ്മളെ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അതേമാതിരി ഒരു 8-10 ചെറിയ വെളുത്തുള്ളി അല്ലി ഇട്ടിട്ടുണ്ട്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ആകെ ഇതിന് 2 ടേബിൾ സ്പൂണ് ഈ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കണുള്ളൂ. അല്ലാതെ ഒരുപാട് എണ്ണയിലൊന്നും ഇട്ട് കളിപ്പിക്കണോ ഫ്രൈ ചെയ്യണോ ഒന്നുമില്ല. ആകെ ഈ 2 ടേബിൾ സ്പൂണ് എണ്ണ മാത്രം മതി 1 കിലോ ചിക്കന് ഉണ്ടാക്കാൻ കേട്ടോ. 1 കിലോനായാലും 1.5 കിലോനായാലും നമുക്ക് ഈ 2 ടേബിൾ സ്പൂണ് എണ്ണൻ്റെ ആവശ്യം തന്നെ വരുള്ളൂ. പിന്നെ അത് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് പച്ച കൊത്തമല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളല്ല നമ്മളൊന്ന് യൂസ് ചെയ്യുന്നത്. ഇതേമാതിരി മല്ലി, മുളക് എല്ലാം ഇട്ടിട്ട് വറുത്തെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു 3-4 കാശ്മീരി ചില്ലീൻ്റെ മുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 നല്ല എരിവുള്ള മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്ന മുളകും എടുത്തിട്ടുണ്ട്. ഈ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്താൽ മതി. വറുത്തെന്ന് അറിയാൻ ഇതിൻ്റെ കളറ് നേരിയതായിട്ടൊന്ന് ചേഞ്ചായി വരും. പിന്നെ ഈ മുളകുകളൊക്കെ നല്ല വീർത്തുണ്ടപ്പനായി വരും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ചൊന്ന് വിട്ട് നിന്ന് കൊടുത്തോണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. കെടുമുളെന്നുള്ള ഒച്ചയൊക്കെ കേൾക്കട്ടോ. ഈ മുളക് പൊട്ടിപ്പോവും. പിന്നെ അത് നമ്മൾ അതിനായ എണ്ണ എടുക്കാതെ അതിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വാരിയെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിക്കണം കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷമാണ് അരച്ചെടുത്തിക്കുന്നത്. ചൂടോടെ പോയിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കേണ്ട പണി കിട്ടും കേട്ടോ. മിക്സിൻ്റെ എന്താ പറയുക, മൂടിയൊക്കെ മിക്സിൻ്റെ വാതിൽ എന്ന് പറയുന്നത്, മിക്സിൻ്റെ മൂടിയൊക്കെ മേലേക്ക് പൊന്തി പോകും കേട്ടോ. എന്നിട്ട് അരച്ചതൊക്കെ നമ്മൾ ഒരു ഇത്തിരി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞ് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നല്ല മിക്സിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടില്ല ഇതിൻ്റെ പോലത്തൊക്കെ. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് അരച്ചെടുക്കട്ടോ. എന്നിട്ട് അത് നമ്മൾ ചിക്കനിലിട്ടിട്ട്, ഞാൻ ഇപ്പോൾ ചിക്കന് വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഗ്രേവി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ലേന്ന്, അപ്പോൾ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കണം കേട്ടോ. എന്തായാലും 10 മിനിറ്റ് എന്തായാലും ഇരിക്കണം. പിന്നെ ഈ ചട്ടിയിലുള്ള വെളിച്ചെണ്ണ നമ്മൾ നേരത്തെ വറുത്തെടുത്ത വെളിച്ചെണ്ണയാണ്. അത് ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. ആ പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ വലിയ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് നല്ലോണം ചൂടാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുത്തിരിക്കണത് ചട്ടിയും. ഇനി നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് ഫസ്റ്റ് ഒന്ന് മൂടി വെക്കട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് മൂടി വെച്ചാൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം നല്ലോണം ഒന്നും ഊറി വരില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൽ കിടന്നിട്ട് വേണം ചിക്കന് വേവാൻ. നമ്മളിതിൽ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല. ഈ ചിക്കനിൽ തന്നെ ഊറി വരുന്ന വെള്ളം വേണം കേട്ടോ. പിന്നെ നമ്മൾ ഈ കോഴീൻ്റെ ഇതിലുണ്ടാവില്ല നെയ്യൊക്കെ, ആ വെള്ള കഷ്ണം അത് അതേമാതിരത്തെ നെയ്യും പാടൊന്നും ഉണ്ടെങ്കിൽ ഒഴിവാക്കണ്ട കേട്ടോ. അതൊക്കെ ഇതിൽ തന്നെ ഇട്ടോളി. ആ നെയ്യിൻ്റെ ഒക്കെ ടേസ്റ്റ് ഈ ചിക്കനക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കൊടുക്കൽ, നല്ല രുചി ഉണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് മൂടി വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ശേഷം തുറന്ന് നോക്കുമ്പോൾ കുറച്ച് വെള്ളം ഊറി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഊറി വരണം. നമ്മളിങ്ങനെ 5-10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തന്നെ ചിക്കന് ഫുള്ളായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണ ഒരു പരിപാടി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഗ്രേവിക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പൊടികളിട്ട് ഉണ്ടാക്കണ ഒരു ടേസ്റ്റ് അല്ല ഇതേമാതിരി ഉണ്ടാക്കുമ്പോൾ കിട്ടുന്നത്. ഇത് വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ ഗ്രേവിയൊക്കെ അങ്ങോട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിലൊക്കെ കുഴച്ച് തിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും പൊറോട്ടയ്ക്കൊക്കെ സൂപ്പർ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ചിക്കൻ കേട്ടോ. അപ്പോൾ ഇതേമാതിരി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം ഒരു പിടി കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് തന്നെയാണ് ഞാൻ എല്ലാത്തിനും കൂടുതൽ. എനിക്ക് പുറത്തുനിന്ന് വാങ്ങണ ഗരം മസാലനോട് വലിയ താല്പര്യമില്ല.
എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാല ഇടണം കേട്ടോ. അപ്പോൾ നല്ലോണം വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഓരോരോ സ്പൂൺ മാറ്റി കളിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വട്ടണമെന്നൊന്നും തോന്നരുത് കേട്ടോ. ചെറുതായിട്ട് ഇതാക്കുമ്പോൾ എനിക്ക് തോന്നും ഇളക്കിയിട്ട് ശരിയാവണില്ല എന്ന് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, നല്ലോണം എണ്ണ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ സ്പീഡിലിട്ടിട്ട് ഡ്രൈ ആക്കി എടുക്കണ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ സ്പൂണുകൾ ഇങ്ങനെ മാറ്റി കളിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം മറ്റേ സ്പൂണായിട്ട് കോരിയായിട്ട് ഇങ്ങനെ ആക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു അല്ല എൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ്ങായിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് വാങ്ങിയിട്ടുള്ള പാത്രമാണ്. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചിട്ട് പിന്നെ ഇതെടുത്തിട്ട് തന്നെ ഇളക്കും കേട്ടോ. അപ്പോൾ ഒരു ആത്മസംതൃപ്തി നമുക്ക് ഇളക്കുമ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടകയായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ നമുക്കത് ശരിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലോണം ഇനി ഡ്രൈ ആക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്കൊരു ലൈക്ക് തന്നോളൂ കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുവേണ്ടി. പിന്നെ എന്താ പറയുക, ബെൽ ബട്ടൺ ഒന്ന് കിണിക്കിണി അടിച്ചുകൊണ്ടിട്ടോ. ചിലവർക്കൊന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഓൾ പ്രസ് ചെയ്ത് വെക്കാത്തതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ കിട്ടാത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെച്ചുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിങ്ങനെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക. ഞാനിതൊന്നും കൂടി എനിക്ക് അതിൻ്റെ ഗ്രേവി നല്ല മൊരിഞ്ഞിട്ട് കിട്ടണം. അപ്പോൾ ഒന്നും കൂടി ഞാനൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണം കേട്ടാൽ തന്നെ മക്കളെ ഇവിടെ നിൽക്കാൻ തോന്നില്ല, അത്രയ്ക്ക് നല്ല ഒരു മണമാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ അതിന് വാരെടുത്ത് കഴിക്കണം എന്ന് തോന്നും. ഇപ്പോൾ ഇതാ ഒരുവിധമൊക്കെ ഏകദേശം കഴിക്കണം കേട്ടോ. ഇത് അപ്പത്തേക്കും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും നെയ്ച്ചോറുക്കും എല്ലാത്തിനും ഇത് ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. നമ്മൾ സാധാ ചോർക്ക് എന്തൊക്കെ വേണമെന്നുണ്ടെങ്കിലും കൂട്ടി കഴിക്കുക. അത്രയ്ക്ക് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഇത് ഫ്ലോപ്പ് ആവില്ല, അത്രയ്ക്ക് നല്ല റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ മട്ടും ഭാവം എന്നൊക്കെ പറഞ്ഞ മാതിരി ഇതിൻ്റെ രൂപഭാവങ്ങളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇത് എത്രമാത്രം ടേസ്റ്റ് ആയിരിക്കും ഈ റെസിപ്പി എന്നുള്ളത്. അപ്പോൾ എന്തായാലും എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാവരും കമൻ്റായിട്ട് ഇടണം കേട്ടോ. പിന്നെ കുറേ കൂട്ടുകാർ കുറേ റെസിപ്പി എന്നോട് ഇടണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓരോന്നായിട്ട് വയ്യാൽ ഞാൻ ഇടണ്ട കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ എന്തായാലും ഇന്ന് വായിൽ വെള്ളം വരും ഈ റെസിപ്പി കാണുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വക്കത്ത് നിൽക്കുന്നത് അങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, അത് നമ്മൾ ഈ ചിക്കൻ്റെ നെയ്യിൽ തന്നെ ഊറി വരുന്ന ഒരു നെയ്യാണ് കേട്ടോ. അത് നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആയിട്ട് അങ്ങനെ തന്നെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഇത്. എന്തായാലും ഇതിവിടെ എല്ലാവർക്കും മക്കൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടാണ്. 1 കിലോ ചിക്കനിട്ടൊന്നും സത്യം പറഞ്ഞത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ തികയൂല കേട്ടോ. അത് സത്യമാണ്. അവർ വെറുതെയെങ്കിലും ചിക്കൻ പൊരിച്ച മാതിരി ഇതിങ്ങനെ കൊണ്ടുനടന്നിക്കാണ്ട് കഴിക്കും. അത്രയ്ക്ക് അതിന് മണം വരും കേട്ടോ. നമ്മൾ അടുക്കളയിൽ ഇരുന്ന് ഉണ്ടാക്കണം കൊലായിക്കല്ല, അതിൻ്റെ അപ്പുറത്തൊക്കെ ഇതിൻ്റെ മണം വരും. അപ്പോൾ ഇതാ ഞാനിനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോകട്ടോ. ചിക്കൻ തന്നെയുള്ള നെയ്യാണ് ഇങ്ങനെ അതിൻ്റെ അക്കത്തെ മഞ്ഞ കളറിൽ ഇങ്ങനെ തുള്ളി കളിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇത്രക്ക് ഓയിലും വെളിച്ചെണ്ണ ഒന്നും നമ്മളിതിൽ ഒഴിച്ചെടുത്തിട്ടില്ല. ആകെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. തൊണ്ടൊക്കെ ഒരു കിച്ച്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുക. ഓഫാക്കി കൊടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല സംഭവം കണ്ടില്ലേ. ഇപ്പം അടിപൊളിയായിട്ട് നമ്മൾ ചിക്കന് വന്നിക്കണ ഇപ്പം തുള്ളി കളിക്കണ കുഞ്ഞിപ്പൂയി എന്നൊക്കെ പറഞ്ഞ മാതിരി തുള്ളി കളിക്കണ എണ്ണ ഒന്നും കാണാനില്ല. നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മസാല നല്ല മൊരിഞ്ഞ മസാല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മൾ അധികം ഇളക്കി കൊടുത്ത് കളിക്കേണ്ട ഒരു പരിപാടി ഇല്ല കേട്ടോ. നമ്മൾ മൂടി വെച്ച് വേവിക്കണ ആ ടൈം മതി, പിന്നെ ഡ്രൈ ആക്കി എടുത്താൽ മതി നമ്മൾ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. ഇതേമാതിരി പുതിയൊരു റെസിപ്പി ആയിട്ട് ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആയിട്ട് വരുന്നുണ്ട്. അടിപൊളി നല്ല ടേസ്റ്റുള്ള റെസിപ്പി ആയിട്ട്. അപ്പോൾ എല്ലാവരും മുൻപത്തെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം നൂറ.